السلام عليكم ورحمة الله. الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه برضا ما بعد. ഞാൻ നമീർ അഹമ്മദ്, ആലിയ റാബിയ വിദ്യാർത്ഥി. മഹാനായ അക്ബർ ചക്രവർത്തിയും അദ്ദേഹത്തിൻ്റെ ഉപദേശകനും സുഹൃത്തുമൊക്കെയായ ബീർബലും ചേർന്നാൽ ധാരാളം രസകരവും അതേപോലെ തന്നെ ചിന്തോദ്ദീപകവുമായ ധാരാളം മുഹൂർത്തങ്ങൾ നമുക്ക് സമ്മാനിക്കാറുണ്ട്. ഒരിക്കൽ അക്ബറും ബീർബലും ചേർന്ന് വേഷന്മാരി തങ്ങളുടെ രാജ്യത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഒരു ഗ്രാമത്തിൻ്റെ മരച്ചുവട്ടിൽ അവർ ഇരിക്കുമ്പോൾ തലയിൽ വലിയൊരു കെട്ടിവിറകുമായി വരുന്നൊരു യുവാവിനെ ആ കെട്ടിയിറക്കി വെക്കാൻ സഹായിച്ചു. അവർ തമ്മിൽ സംസാരിക്കുന്നതിനിടയിൽ വേഷന്മാരിയ ചക്രവർത്തി, ഇത് നല്ല ഭാരമുണ്ടല്ലോ, ഇത് ചുമന്നാണോ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ചെറുപ്പക്കാരൻ മറുപടിയായി പറയുകയാണ്, നമ്മുടെ ചക്രവർത്തിയായ അക്ബർ ചുമക്കുന്നതിനേക്കാൾ വളരെ കുറവാണ് എൻ്റെ ഭാരം. കാരണം അദ്ദേഹം പ്രജാക്ഷേമ തൽപരനാണ്. എല്ലാവരുടെയും ക്ഷേമം അന്വേഷിക്കുന്ന അദ്ദേഹത്തിന് ഈ രാജ്യത്തിൻ്റെ ഭരണം എന്ന് പറയുന്നത് എന്ത് വലിയൊരു ഭാരമാണ്. അത് വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഭാരം എത്രയോ നിസാരമാണ്. അപ്പോൾ പെട്ടെന്നുണ്ടായ തോന്നലിൽ വേഷന്മാരി അക്ബർ ചക്രവർത്തി ആ യുവാവിനോട് പറഞ്ഞു, അയ്യോ നിങ്ങൾ അറിഞ്ഞില്ലേ, അക്ബർ ചക്രവർത്തി ഇന്ന് രാവിലെ മരണപ്പെട്ടു. പെട്ടെന്ന് തന്നെ ഒരു ഞെട്ടലോടെ ആ വിറക് വെട്ടുകാരനായ യുവാവ് പറയുകയാണ്, കഷ്ടമായിപ്പോയി, അദ്ദേഹത്തെ പോലെ ഒരു നല്ല ഭരണാധികാരിയെ ഇനി എന്ന് നമുക്ക് കിട്ടാനാണ്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ സ്ഥാനം സ്വർഗത്തിലാണ്. പടച്ചവൻ എല്ലാവർക്കും ഒരു ആയുസ് നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. ഇത്രയും നന്നായി അദ്ദേഹം ഭരിച്ചു. അദ്ദേഹത്തിൻ്റെ ഭരണകാലവും ജീവിതവും പടച്ചവൻ തീരുമാനിച്ചതിനനുസരിച്ച് അവസാനിച്ചു എന്ന് നമുക്ക് വിചാരിക്കാം. ഇത് കേട്ടപ്പോൾ അക്ബർ ചക്രവർത്തിക്ക് വളരെ സന്തോഷം തോന്നി. ബീർബലിന് അദ്ദേഹം അഭിമാനത്തോടെ നോക്കി. തുടർന്ന് അവർ രണ്ടുപേരും അടുത്ത ഗ്രാമത്തിലേക്ക് യാത്രയായി. അവിടെ ചെല്ലുമ്പോൾ അവർ ഒരു സംഭാരം വിൽപ്പനക്കാരിയായ യുവതിയെയാണ് കാണുന്നത്. തൻ്റെ മൺകുടത്തിൽ നിന്ന് തണുത്ത സംഭാരം എല്ലാവർക്കും വിൽപ്പനക്കായി വെച്ചിരിക്കുന്ന ആ സ്ത്രീയെ അവർ കണ്ടു. അവരോടുള്ള സംസാര മധ്യേ വേഷം മാറിയ അക്ബർ ചക്രവർത്തി ചക്രവർത്തിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ പറയുന്നു, ചക്രവർത്തിക്ക് എന്ത് കുഴപ്പം, അദ്ദേഹം കൊട്ടാരത്തിൽ സുഖമായി കഴിയുന്നു. ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെട്ടാലേ ഞങ്ങൾക്ക് ജീവിതം കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. പെട്ടെന്ന് തന്നെ ഈ സ്ത്രീയോട് അക്ബർ ചക്രവർത്തി പറയുകയാണ്, നിങ്ങൾ അറിഞ്ഞില്ലേ ഇന്ന് രാവിലെ നമ്മുടെ ചക്രവർത്തി മരിച്ചു പോയിരിക്കുന്നു എന്ന്. പെട്ടെന്ന് തന്നെ ഈ സ്ത്രീ പറയുകയാണ്, അദ്ദേഹം മരിച്ചാലെന്ത് ജീവിച്ചാലെന്ത്. വീണ്ടും ആ സ്ത്രീ അപ്പോൾ തന്നെ പറഞ്ഞു, ഓ അദ്ദേഹം മരിച്ചുവോ, എങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ ഞാൻ തലസ്ഥാന നഗരിയിലേക്ക് പോകട്ടെ. കാരണം ശവസംസ്കാര ചടങ്ങുകൾക്കായി ധാരാളം ആളുകൾ അവിടെ വന്ന് പോകും. അങ്ങനെയെങ്കിൽ എനിക്കവിടെ കുറേ കച്ചവടം നടക്കും. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് പട്ടിണി ഒഴിവാക്കി കുറേ നാൾ കൂടി ജീവിക്കാൻ സാധിക്കും. അദ്ദേഹം മരിച്ചത് നന്നായി. ഇത് കേട്ടപ്പോൾ അക്ബർ ചക്രവർത്തിക്ക് ഏറെ വിഷമം തോന്നി. രണ്ടുപേരും തുടർന്ന് മുമ്പോട്ട് നടക്കുമ്പോൾ അക്ബറിൻ്റെ മ്ലാനമായ മുഖം നോക്കി ബീർബൽ പറയുകയാണ്, ചക്രവർത്തി താങ്കൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് ഇത്ര വലിയ വില കൊടുക്കരുത്. കാരണം ഓരോരുത്തരും അഭിപ്രായങ്ങൾ പറയുന്നത് അവരവരുടെ സ്വാർത്ഥമായ ലക്ഷ്യങ്ങളെയും സ്വാർത്ഥമായ കാഴ്ചപ്പാടുകളെയും ഒക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. ഒരു പരിധിവരെ മാത്രമേ നാം അവർക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതുള്ളൂ. നമ്മുടെ ജീവിതം ഏറ്റവും ആത്മാർത്ഥമായി സത്യസന്ധമായി നാം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. നമ്മളെക്കൊണ്ട് മറ്റുള്ളവർക്ക് ചെയ്യാവുന്നത്ര നന്മകൾ ചെയ്യുക. അതിൽ കൂടുതലായി നമ്മൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് വില കൊടുക്കേണ്ടതില്ല. അങ്ങനെ അക്ബറിനെ ധൈര്യപ്പെടുത്തി അവർ രണ്ടുപേരും കൊട്ടാരത്തിലേക്ക് നടന്നുപോയി എന്നതാണ് കഥ. സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ സംഭവിക്കാറില്ലേ? മറ്റുള്ളവർ നമ്മെക്കുറിച്ച് പറയുന്നത് കേട്ട് ഒരു പരിധിയിലേറെ സന്തോഷിക്കുകയോ ഒരു പരിധിയിലേറെ ദുഃഖിക്കുകയോ അരുത്. കാരണം അവനവൻ്റെതായ കാഴ്ചപ്പാടിലും അവനവൻ്റെതായ സ്വാർത്ഥ താല്പര്യത്തിലുമായിട്ടാണ് നമ്മെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അവർ പറയുന്നത്. നാം ചെയ്യേണ്ടത് നമ്മുടെ ജീവിതം ഏറ്റവും ആത്മാർത്ഥമായും ഉത്തരവാദിത്വത്തോടു കൂടിയും മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. നാം തീർച്ചയായും കണക്ക് ബോധിപ്പിക്കേണ്ടത് പടച്ചവൻ്റെ മുന്നിലാണ്, നമ്മുടെ ചുറ്റുമുള്ളവരുടെ മുന്നിലല്ല. വാഹിർ ദഅ്‌വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.